അതെ അതെ ഫോണില്ലെന്ന്. അയ്യോ പണിവാളി നല്ല നിന്നെ കടിക്കാൻ വന്ന ഒരു വിഷയമില്ലേ, അത് കിട്ടിയിട്ടുണ്ട്. വള്ളത്തിന്റെ അടി വന്ന് പൊങ്ങിയത്. അപ്പൊ വേറെ ആരും കണ്ടില്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന വെച്ചാൽ ആലപ്പുഴയിലാണ്. അപ്പൊ ആലപ്പുഴയിൽ നമ്മള് എന്താണ് ഒരു വള്ളം സ്വയമേ എടുത്ത് തുഴയാൻ പോവാണ്. കയാക്കിങ്. അപ്പൊ നമ്മുടെ പ്രതാപേട്ടന്റെ ഫാമിലി ഉണ്ട്. അപ്പോൾ ഏട്ടന്റെ ഒപ്പം ഒരു വള്ളം എടുത്ത് തുഴയാൻ പോവാണ്. അപ്പൊ അതിന്റെ കാഴ്ചകളിലൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ പോകുന്നത് വെച്ചാൽ ഓസ്കാർ ക്രൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പിന്റെ വള്ളമാണ് കേട്ടോ. അവര് അടിപൊളിയാണ്. അവര് അത്യാവശ്യം ഇൻസ്റ്റാഗ്രാമിലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഫോളോവേഴ്സും കിടിലം വള്ളമാണ്. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ നേരിട്ട് നമ്മൾ കാണിച്ചു തരാം പോകുന്ന വഴി തന്നെ. ഇവിടെ ഒരു കേന്ദ്ര സർക്കാരിന്റെ ഒരെണ്ണമല്ല 2-3 ബോട്ടുകൾ നശിച്ച് കിടക്കുകയാണ്. A few moments later. Everybody knows that I'm breaking down. Everybody knows I ain't faking now. Everybody knows my heart's vacant now. Yeah, she hates me now. I made mistakes, but now I don't ever wanna be alone. I don't really ever feel at home. On my own, in the zone. That's the only way I know. Feeling low, about to blow back up. Here I won't ever let the doubt creep in. Gotta pop a couple more aspirin. I don't think ഞങ്ങൾക്കുള്ള സാധനമാണ് കേട്ടോ. സാധനം സെറ്റാണ് ഇവിടെ. ഡബിൾസ് എന്ന് പറഞ്ഞപ്പോ ഞാനും ഷിവിനും കൂടെ ഇറങ്ങാൻ പോണേ. നമുക്കുള്ള വള്ളമാണ് ഇത്. ഞാൻ തുഴയൊക്കെ റെഡിയാണ്. അവരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ അഭിജിത്താണ് പോണത്. നമ്മൾ ബാക്കിൽ എന്തായാലും പോകാനുള്ള സെറ്റപ്പാണ്. ഷിബിനെ എന്താണ് പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഇറങ്ങാൻ പറ്റില്ല, പേടിയാന്ന് പറഞ്ഞേ. പ്രതാപേട്ടൻ മാക്സിമം ശ്രമിക്കണുണ്ട്. നടക്കണല്ലേ? വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ പോയിട്ടോ. ഫ്രണ്ടില് നീ ഫ്രണ്ടിലിരിക്കും ഉണ്ടല്ലോ. നമ്മുടെ ഓസ്കാർ ക്രൂസിന്റെ 2 പേർക്ക് ഇരുന്ന് പോകാനുള്ള സാധനം സെറ്റാണ് കേട്ടോ. ഇനി ഇതിന്റെ അകത്തേക്ക് കയറി ഇരിക്കണം. അപ്പൊ അതിനുള്ള കാരണം അടിപൊളി റെഡി ആയിട്ടിരിക്കുകയാണിത്. തുഴയൊക്കെ സെറ്റാണ്. എന്താണ് എന്തായാലും അഖില് സെറ്റായിട്ട് വണ്ടി കയറി ഇരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ചങ്ങാതിയാണ് പേടിച്ചിരിക്കുന്നത്. കണ്ടോ, ഇവനാകെ ഇത്തിരി ഭയന്നിരിക്കുക. പോണോ വേണ്ടോ എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. എങ്ങനെ പോവല്ലോ? എന്തായാലും പോണില്ലെന്ന്. അയ്യോ പണിവാളി. പക്ഷേ അവൻ വരുന്നില്ലെന്നാകില്ലേ പറയുന്നേ. വരുന്നില്ലല്ലോ. ഇല്ല, പ്രതാപേട്ടൻ വരുന്നില്ല. താരം ഇതാണ്. സെറ്റായി. അതെ, കൊണ്ടുപോകാൻ വന്നതാ കേട്ടോ. നമ്മടൊപ്പം നമ്മുടെ ഓസ്കാർ ക്രൂസിന്റെ ആള് കേറിയിട്ടുണ്ട്. അപ്പൊ ചേട്ടന്റെ പേരെന്താ? ജോൺസൺ ചേട്ടനാണ് നമ്മളൊപ്പം കയറിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ രണ്ടും കൽപ്പിച്ച് എന്തായാലും പോവാണ്. എന്താവും എന്നുള്ളതൊക്കെ ബാക്കി നമുക്കിനി വഴി വെച്ച് കാണാം. യെസ് ഉണ്ടല്ലോ, അഭിത്ത ഉണ്ടല്ലോ. എൻജോയ് പൊളിക്കാൻ വലിച്ചേക്കാം. അപ്പൊ ഇതേ കായലിന്റെ പരപ്പിൽ എന്താ പറയാ, കായലിന്റെ ഓളങ്ങളുടെ സെറ്റ് ചെയ്ത് പോവാണ് കേട്ടോ. കിഡ് ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, വേറെ ഫീലാണ്. അപ്പൊ നമ്മളിപ്പൊ നേരെ എങ്ങോട്ടാ പോണേ? സൺസെറ്റും കണ്ടിട്ട് തിരിച്ചു. അതെ അതെ. അപ്പോൾ അവിടെ ഡിസ്കസ് ചെയ്യാണ്, ഒപ്പം വരുന്നോട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗൈഡാണ്, നമ്മുടെ ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ട് ഭയങ്കര ഫോളോവേഴ്സും കാര്യങ്ങളാണ്, സെറ്റാണ്. അപ്പോൾ ഞാൻ കോണ്ടാക്ട് ചെയ്തായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു പോര് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നതാണ്. അപ്പോൾ എന്തായാലും സന്തോഷം ചേട്ടാ. ഞങ്ങളുടെ എന്താ പറയുക, ഇപ്പോൾ ടൂറിസമൊക്കെ മന്ദഗതിയിലാണല്ലോ. അപ്പോൾ പൊതുവെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് അല്ലേ റിവേഴ്സ് ചെയ്ത് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇങ്ങനൊരു നേരത്തെ ഇത് നമ്മുടെ ഇവർക്ക് വേണ്ടിയിട്ടുള്ളതല്ലായിരുന്നു, നമ്മുടെ ഫോറിനേഴ്സ് വേണ്ടിയിട്ടായിരുന്നു. ഇപ്പം നമ്മളത് മാറ്റിയല്ലേ. ഓ പൊളി പൊളി. എല്ലാവരും വരുന്നുണ്ട് ഇപ്പോൾ. നമ്മൾ മാക്സിമം എല്ലാവരിലോട്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ള പ്ലാനാണ്. അതെ അതെ അതെ, ഒരു രക്ഷയില്ല. ഒട്ട് നേരായി കഴിയുമ്പോഴേ 2 സൈഡിൽ തൊഴയാള് കേട്ടോ. വേമ്പനാട്ട് കായലിലേക്കാണ് നമ്മളിപ്പോൾ എൻട്രി ചെയ്തേക്കുന്നത്. അപ്പോൾ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നല്ല വിഷ്വലാണ്, നല്ല അടിപൊളി വിഷ്വലാണ്. നമ്മൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പോവാണ്.
ഒരു അടിപൊളി വ്യൂവും അടിപൊളി കാഴ്ചയൊക്കെയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. കിഡു വൈബാണ്. വേറെ ലെവലാണ്. കാരണം കായലിനെ നടുക്ക ഇതേപോലെ ഒരു വള്ളത്തിൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വപ്നങ്ങളിൽ മാത്രമാണ്, അതിപ്പോൾ സാക്ഷാത്കരിച്ചിരിക്കുന്ന കാഴ്ച കൂടിയാണ്. സോ അടിപൊളി. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ചേട്ടനൊപ്പം ഉണ്ട്. അപ്പോൾ ചേട്ടൻ്റെ ഒപ്പം തന്നെ ചോദിച്ച് നമ്മൾ എവിടെയാണ് പോകുന്നത്, എന്താണ് കാഴ്ചകളെന്നൊക്കെ കണ്ട് നമുക്ക് എൻജോയ് ചെയ്ത് പോകാം. അപ്പോൾ എല്ലാ ആൾക്കാർക്കും നമ്മുടെ ആലപ്പുഴയിൽ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കിഡ്കാച്ച് പ്ലേസ് ആണ് നമ്മുടെ ആലപ്പുഴ. എന്താ പറയുക, KSRTC സ്റ്റാൻഡില്ലേ, KSRTC സ്റ്റാൻഡിന് തൊട്ട് ബാക്ക് സൈഡിലാണ് ഇവരുടെ ഓഫീസ് വരുന്നത്. അപ്പോൾ ഓസ്കാർ എന്നാണ് ഇവരുടെ മെയിൻ പേര് വരുന്നത്, ഓസ്കാർ. അപ്പോൾ കിഡ് എന്താ പറയുക, അടിപൊളി ലൊക്കേഷനും കാര്യങ്ങളും ആണ്. അപ്പോൾ നമ്മൾ കായലിനെ നടുക്കായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ബാക്കി എന്താവും എന്നുള്ളതൊക്കെ നേരിട്ട് നമുക്കറിയാം. മച്ചന്മാരെ നമുക്കൊരു ബമ്പൻ ടാസ്ക്കാണ്. നമ്മൾ വേമ്പനാട്ട് കായൽ ക്രോസ് ചെയ്യാൻ പോവാണ്. ആ ഒരു കാഴ്ചയാണ്. നമ്മളിപ്പോൾ ഒരു 1 2 3 4 5 പേരാ ഉള്ളത്, 5 ബോട്ടുകളാണ് ഉള്ളത്. കണ്ടല്ലോ, 1 2 3 4 നമ്മളും കൂട്ടിയിട്ട് 5. നമ്മള് ക്രോസ് ചെയ്യാൻ പോവാണ്. ഫോണും കാര്യങ്ങളൊക്കെ ഓക്കെ, നമ്മൾ ഫോണും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൂക്ഷിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വള്ളം ക്രോസ് ചെയ്യുന്ന വേമ്പനാട്ട് കായൽ ക്രോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കുറേ ആൾക്കാർ ഹൗസ് ബോട്ടിലും കാര്യങ്ങളിലൊക്കെ ഇവിടുന്ന് പാസ് ചെയ്യുന്നുണ്ട്. നമുക്ക് കാഴ്ച തരാൻ നല്ല കിടുക്കാച്ചി കാഴ്ചയാണ്. ഇപ്പോൾ രണ്ടും കളിപ്പിച്ച് തുഴഞ്ഞ് അങ്ങോട്ട് സെറ്റാക്കാൻ പോവാണ്. ബാക്കി കാഴ്ചകളൊക്കെ കാണാം. കൊച്ചു പിള്ളേരില്ലേ, 10 വയസ്സ് 12 വയസ്സുള്ള പിള്ളേരൊക്കെ നമ്മളത്രയും സേഫ് ആയിട്ടുള്ള ഇതാണ് കൊടുക്കുന്നത്. കേരള പൊളിയാണ്, ഒരു വേറെ ലെവല. ഇനി പേടിയുണ്ടെങ്കിൽ കാണിച്ചു തരാം. അണ്ടാ അമ്മ അത്ര നമ്മളത്ര കട്ട കമ്പനിയാണ് ചേട്ടൻ. ചേട്ടൻ്റെ പേര് ഞാൻ മറന്നു, എന്തായിരുന്നു? ജോൺസൺ. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയത്. അപ്പോൾ ജോൺസൺ ചേട്ടൻ്റെ ഒപ്പമാണ് യാത്ര. ഉണ്ടല്ലോ, ഹൗസ് ബോട്ടൊക്കെ പോകുന്നതാണല്ലോ. അതെ, തൊട്ടടുത്തൂടെയാണ് ഹൗസ് ബോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. കിടുക്കാച്ചി കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹൗസ് ബോട്ട് പോകുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. 10 വർഷമായി നമ്മുടെ ജോൺസൺ ചേട്ടൻ ഈ പരിപാടി തുടങ്ങിയിട്ട്. അപ്പോൾ ആലപ്പുഴക്കാരനാണ്. അപ്പൊ എന്താ പറയാ, നമുക്ക് ഫാമിലി ആയിട്ട് വന്നും എൻജോയ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ് കേട്ടോ. ആളൊരു ഫ്രീക്കനാണ് കേട്ടോ. നമ്മുടെ എല്ലാ വന്നു കഴിഞ്ഞാൽ എന്താ പറയാ, കിട്ടു മനുഷ്യനാണ്, വേറെ ലെവലാണ്. അതാണ് ഒരു എക്സസൈസ് ആണ്. അതെ അതെ അതെ. നമ്മള് ഇപ്പൊ മുമ്പ് എല്ലാരും സൈക്ലിംഗ് ഉണ്ട്. ഇപ്പോഴത്തെ ജനറേഷൻ എന്തുവാ, ഇപ്പൊ എല്ലാരും സൈക്ലിംഗ്. അതെ, എന്താ പറയാ, അവരെല്ലാരും ബോഡി ആരോഗ്യം അവർ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ സൈക്കിൾ തന്നെ ആവണം. ഇതും ഏകദേശം അതുപോലത്തെ ഒരു സംഭവം തന്നെയാണ്. ഫുള്ള് വർക്കൗട്ടാണ്. മലയാളികൾക്കല്ലേ കൂടുതൽ പേടി. ഞങ്ങൾക്ക് കൂടി ഇപ്പൊ വന്നു കഴിയുമ്പോൾ ബ്രോ തിരിച്ചു കഴിയുമ്പോ ബ്രോ ഇതിനകത്ത് പുള്ളി വെള്ളത്തിൽ പോയിട്ട്. ഏട്ടാ, നമുക്ക് സൂര്യോദയമാണോ സൂര്യാസ്തമയാണോ പൊളി? ഓ, നഷ്ടപ്പെട്ടു. സൺറൈസ് വരാം. അപ്പൊ നിങ്ങൾ വരികയാണെങ്കിൽ സൺറൈസ് വരിക, അതാണ്. സൺസെറ്റ് ഓക്കെയാണ്, രണ്ടും 2 വിഷ്വലാണ്. രാവിലെ 5:30 നമ്മൾ റിപ്പോർട്ടിംഗ് ടൈം. 5:30 കേട്ടല്ലോ, മോർണിംഗ് 5:30 ആണ് റിപ്പോർട്ടിംഗ് ടൈം. ഇപ്പൊ നമ്മളിവിടെ വന്നപ്പോൾ 3:15 ആയിട്ടുണ്ട്. വൈകിട്ട് ഒരു 3:15 ആകുമ്പോൾ വന്നു കഴിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യാം. ഇപ്പോൾ ഒരു 3:30 ആകുമ്പോൾ ഇവർ സ്റ്റാർട്ട് ചെയ്യും, അതാണ്. അപ്പോൾ എന്താ പൊളി വേറെ ലെവല്, ഒന്നും പറയാനില്ല. നമ്മൾ കൂടുതലും എക്കോ ഫ്രണ്ട്ലി ടൂറിസമാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹൗസ് ബോട്ടും ഒക്കെ എല്ലാ സർവീസൊക്കെ ഉണ്ടല്ലേ? സർവീസ് ഞങ്ങൾക്കുണ്ട്, പക്ഷേ എന്നാലും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് എക്കോ ഫ്രണ്ട്ലി പൊളി ഗുഡ് പൊല്യൂഷനാണ്. അതെ അതെ അതെ. 3000 ഹൗസ് ബോട്ട് ഉണ്ട്. പിന്നെ എല്ലാം ഡീസൽ എഞ്ചിനാണ്. നമ്മുടെ ഇതെന്ന് പറയുന്നത് നാച്ചുറൽ ആണ്, എക്കോ ഫ്രണ്ട്ലി ആണ്. വാട്ടർ സേവ് ദ നേച്ചർ. അതെ, ഇവര് ഇപ്പോ ഞാൻ നിങ്ങളോട് പറയണേക്കാളും കൂടുതൽ ഇവരെന്താണെന്ന് അറിയണമെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് നോക്കിയാൽ മതി. ഓസ്കാർ ക്രൂസ് എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അവരുടെ സപ്പോർട്ടേഴ്സും ഫോളോവേഴ്സും അതുപോലെ തന്നെ അവരുടെ ആക്ടിവിറ്റീസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ 110 പ്രാവശ്യം എനിക്ക് ഉറപ്പാണ്. അപ്പോൾ എന്താ പറയുക, ഈ വേമ്പനാട്ട് കായൽ ക്രോസ് ചെയ്യുന്ന ഒരു അടിപൊളി സിറ്റുവേഷൻ എന്ന് പറയാന്ന് വെച്ചാൽ ഭയങ്കര പേടിയാണ്. കാരണം പുള്ളി നമ്മുടെ ഒപ്പമുള്ളതുകൊണ്ട് ഇങ്ങനെ ഭയങ്കര കോൺഫിഡൻസ് ആണ്. അതുകൊണ്ടൊന്നും നോക്കാനില്ല, നമുക്ക് നേരെ ക്രോസ് ചെയ്യാം. നമ്മുടെ 5 പേരും ഉണ്ട്. ഇപ്പോൾ ബാക്കിലാണ് അവർ വരിക. കാര്യം ഞാനിപ്പോൾ ഈ ചേട്ടൻ്റെ ഒപ്പം ഉള്ളതുകൊണ്ട് അത് ഫ്രണ്ടേ പോവാണ്.
അപ്പോൾ കാരണം ചേട്ടനല്ലേ വഴിയും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എത്തിയല്ലേ? ഫസ്റ്റ് ഇതെന്താ സംഭവം? ഐലൻഡ് അല്ലേ? അപ്പോൾ ഒരു ഐലൻഡാണ്. ഇപ്പോൾ ബേർഡ്സൊക്കെ ഉള്ളൊരു ഐലൻഡാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് സംഭവം. ബേർഡ്സും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണ്. നല്ല രസമുണ്ട് കേട്ടോ. കണ്ടല്ലോ കുറേ കിളികൾ ഞങ്ങളെ കണ്ടപ്പോൾ പറന്ന് പോവുകയാണ്. ഇഷ്ടംപോലെ കിളികൾ ഇത് വന്നിരിക്കുന്ന സ്ഥലം നോക്കി. കുറേ ഉണ്ട്. നമ്മളെ ഇത് കുറച്ചു നേരം നമ്മളിവിടെ റെസ്റ്റ് ആയിട്ടാ. ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കാവേ. ഇതാണ് ഫോട്ടോ എടുക്കുന്ന സ്പോട്ട്. എവിടെ എവിടെ നീർനായനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. നീർനായ കൊറേ ഭംഗിയാ. കാണാൻ മേലേ കണ്ടിട്ടുണ്ട്. അയ്യോ നമ്മുടെ വീഡിയോക്ക് പോസ്റ്റ് തരാണ് കേട്ടോ ആള്. നമ്മുടെ നീർനായനെ കുറച്ചേ കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി എവിടെ പൊങ്ങുന്നതെന്ന് അറിയില്ല. നമ്മള് നീർനായനെ കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ലെക്കില് കണ്ടതാണ്. ആളിഞ്ഞി എവിടെ പൊങ്ങുന്നതെന്ന് അറിയില്ല. പൊങ്ങിയാ ഇല്ല കരക്കേറി. ഇല്ല കരക്കില്ല. ഞാൻ കരക്കേറാൻ നോക്കാണ്. ഓ യെസ് ഗൈസ്, അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല. ഒരു അത് അവിടെ ഉണ്ടെങ്കിൽ അതിനെ പിടിച്ചിരിക്കുമെന്ന് പറഞ്ഞേക്കണ. യെസ് നമ്മള് ഇല്ല ഗൈസ്, നീർനായനെ നമ്മള് ഇതിനെ കാണാൻ വേണ്ടി ഇഷ്ടം പോലെ ആൾക്കാർ വരാണ്ട്. നമുക്ക് ലെക്കാണ് ഭാഗ്യത്തിന്. ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ അടുത്തേക്ക് നമ്മൾ പോയേക്കാണ് കേട്ടാ. അത് ഇവിടെ എവിടെ പൊങ്ങും. കണ്ടല്ലോ ഈ കാണി കൈ അതെ കൈയൊന്നും ഇടരുത് അറിയിട്ടിട്ട് കടിച്ചു. അവിടെ അവിടെ പൊങ്ങി കണ്ടല്ലോ. നമുക്ക് പോസ് തന്നു. യെസ് കിട്ടി. ഇവിടെ ഒന്ന് പൊങ്ങി, ഫ്രണ്ടിൽ വന്ന് പൊങ്ങി. ഞങ്ങൾക്ക് അടിപൊളി പോസ് തന്നിട്ടുണ്ട് കേട്ടോ. നീർനായനെ കണ്ടു. അതിന്റെ കയ്യില് കാണാനല്ലോ, പക്ഷെ അടിപൊളി പോസ് തന്നിട്ടുണ്ട് കേട്ടാ. എവിടെ കിടക്കച്ച് പോസ് കിട്ടിയിട്ടുണ്ട്. വീണ്ടും പോസ്. വീണ്ടും പോസ്. നമ്മള് നീർനായനെ കണ്ടിട്ടുണ്ട് കേട്ടാ. കാണാൻ പറ്റുമോ? ഇവിടെ വന്ന് ഫ്രണ്ടില്. അപ്പൊ എല്ലാരും ഡേഞ്ചർ കേട്ടോ. ഇപ്പൊ വരട്ടെ. ഫ്രണ്ടിൽ വന്ന് പൊങ്ങിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ അവിടെ വന്നില്ല. ഓ കണ്ടില്ല. കിട്ടി സാധനം കിട്ടി. എന്റെ മനസ്സിലെ നീർനായനെ എല്ലാരും കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുന്ന സാധനമാണ്. അതിന് നമ്മളത് നമ്മളെ കണ്ണുമ്പിൽ സാധനം വന്ന് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല എന്നൊക്കെ. കൈയിടല്ലേ. കണ്ടല്ലോ കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നീർനായനെ കണ്ടല്ലോ. ഇതാണ് സാധനം നീർനായന. നമുക്ക് വേണ്ടിട്ട് എന്റെ മോനെ ഏട്ടാ പതിയെ അങ്ങോട്ട് അടുപ്പിച്ചേട്ടാ. ഒരു അപൂർവ കാഴ്ച നമ്മളിപ്പോ കണ്ടേക്കണ്ട. നീർനായനെയാണ് നമ്മള് ലെക്കില് കണ്ടു കിട്ടിയത്. അപ്പൊ ഈ ചേട്ടൻ പറയണ നമ്മള് ലെക്കാണ്. ഓ അതേലും അവിടെ പൊങ്ങിയിട്ടുണ്ട് ഗൈസ്. അവൻ
വരാണ്ട് പേടിച്ച് മാറിയവർക്കൊക്കെ മിസ്സായിട്ടുണ്ട്. ഇത് കുറെ ആൾക്കാർ ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ലക്കില് അയച്ചേക്കാം. അവിടെ ഉണ്ട് കേട്ടോ സാധനം. അപ്പോൾ സാധനത്തെ നോക്കി നമ്മൾ ഫോളോ ചെയ്ത് പോവുകയാണ്. ഇപ്പം എന്തോ ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനെ തിന്നുകൊണ്ടിരിക്കുകയെന്നാണ് ചേട്ടൻ പറയണേ. ഓ ഇത് അവിടെ തന്നെ ഉണ്ട്. ഇത് കണ്ടല്ലോ, പൊങ്ങുന്നുണ്ടല്ലോ, അവിടെ തന്നെ ഉണ്ട്. ലില്ലി നമ്മൾ നോക്കണേ, ലില്ലി പൊങ്ങി എത്തിയോടി നോക്കണേ. യെസ് കുറച്ചും കൂടെ എത്തിയോടി നോക്കണേ. എൻ്റെ ഇല്ല, നമ്മളങ്ങോട്ട് ചെല്ലാം. യെസ് നമുക്ക് എല്ലാവർക്കും കാണാനുള്ള സംഭവം കാണിച്ചു തന്ന് ലക്കില് കിട്ടിയതാണ് കേട്ടോ നീർനായനെ. കിട്ടു, അത് അടിപൊളിയായിരുന്നു. നല്ല നിന്നെ കടിക്കാൻ വന്ന ഒരു വിഷയമില്ലേ, അത് കിട്ടിയിട്ടുണ്ട്. ചാടി നിന്റെ അടുത്തേക്ക് വന്നില്ലേ. പറയും ഏട്ടാ, അങ്ങോട്ട് പോകും അങ്ങോട്ട്. അവിടെ നീ അവിടെ പൊങ്ങും നീ അങ്ങനെ നിന്നാണേ. ഇങ്ങോട്ടാകുമ്പോ നല്ല വെട്ടമുണ്ട്, നല്ല ക്ലിയാരിറ്റി ഉണ്ട്. അവിടെ അങ്ങോട്ട് തെറിച്ച് കളിപ്പിക്കണാണ് ഏട്ടാ. നമ്മളെന്തായാലും നമ്മളിതേ കിഡ് വ്യൂ കണ്ടല്ലോ, അതേ പക്ഷിയൊക്കെ പറഞ്ഞുണ്ട്. അപ്പൊ എന്താ പറയാ, ഒരു നീർനായ ഉണ്ടല്ലോ, അപ്പൊ അതിന് സ്പോട്ട് ചെയ്ത് ഇങ്ങനെ കറങ്ങി കിടക്കുക. അവന് നമ്മളെ കുറെ നേരമായിട്ട് കളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിഷ്വൽ എടുക്കാൻ പറ്റുമെന്ന് മാക്സിമം എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ നോക്കട്ടെ. നല്ല കളറായിരിക്കും കേട്ടോ. അവൻ പോയാലേ, അപ്പുറത്ത് പോയാലേ. എവിടെ മറിയണല്ലോ അവിടെ കിടന്നു. ചെളയിൽ വന്ന് കഴിയുമ്പോ മന്ദ പോലെയോ അങ്ങനെ ഇതിന്റെ മുകളിൽ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നപ്പോ ഞങ്ങൾ റേസ് വെച്ചോണ്ടിരിക്കുമല്ലേ, നല്ല പവറിലാണ് നമ്മള് തുഴയിരുന്നത്. അങ്ങനെ കിടല അതിന്റെ മേത്തിട്ട് കൊണ്ട് അത് പതുക്കെ വള്ളത്തിന്റെ അടി വന്ന് പൊങ്ങി വന്നു. അപ്പൊ വേറെ ആരും കണ്ടില്ലത്, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഞാൻ ഗസ്റ്റ് എടുക്കുമ്പോ മാജിക് കളിക്കാനത് കൃഷിനകത്ത് അവൻ പിടിക്കത്തില്ലേ മീന, അതുപോലെ ഞാൻ പൊക്കാൻ നോക്കിട്ട് പറ്റത്തില്ലല്ലോ. എന്റെ മോനെ നമ്മളെ വാള പിടിച്ച നമ്മുടെ ചേട്ടൻ വാള പിടിച്ച ഒരു സ്റ്റോറിയാണ് പറഞ്ഞത്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. അപ്പൊ ഒരു പൊളി. അപ്പൊ ഫോട്ടോ ഒക്കെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പൊ ഒരു അയർലാൻഡിൽ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ, ഒരു തുരുത്ത് പോലെ. കിടുക്കനൊരു വാള സെറ്റാക്കി പിടിച്ച ഒരു സ്റ്റോറി അപ്പോൾ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അതിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു അടിപൊളിയാട്ടോ, സൂപ്പർ, നല്ല രസമുണ്ട്, എൻജോയ് ചെയ്യാൻ പറഞ്ഞ കിട്ടു സ്ഥലമാണ്. നമ്മൾ ഇന്നലെയൊക്കെ കണ്ടായിരുന്നു മറ്റേ വള്ളങ്ങളുടെ ഫിനിഷിംഗ് പോയിന്റ്. അത് ഇതാക്കാണ് വള്ളങ്ങളുടെ ഫിനിഷിംഗ് പോയിന്റ്. അവിടെ വീണ്ടും വന്നു, അതെ, സ്വന്തമായി തുഴഞ്ഞ് ഞങ്ങൾ ഫിനിഷിംഗ് പോയിന്റ് കടന്നു. ഓ ഹാപ്പി. ഇത് കണ്ടല്ലോ, നമ്മുടെ ചേട്ടൻ വാളനെ പിടിച്ച് ഫേമസ് ആയതാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതെ, ഫോട്ടോ കാണിച്ചിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ കയറി നോക്കിയാൽ മതി അവരുടെ. അപ്പൊ കിട്ടുമായിരുന്നു, വേറെ ലെവലായിരുന്നു. എന്നിട്ട് അതിനെന്ത് ചെയ്ത് വാളേനെ ബാർബിക്യൂ അടിച്ചു. എന്റെ മോനെ പൊളി. അപ്പൊ ഈ കായലിൽ നിന്ന് പിടിച്ച സാധനമാണ് ഇത്. ഇവരൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കുകയാണ്, പാട്ടൊക്കെ ഇട്ട് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പൊ ഇപ്പൊ വാളയുടെ സൈസാണ് കേട്ടോ കാണിക്കുന്നത്. കിടു. എന്റെ കൂടെ പോയി ഗസ്റ്റ് ഉണ്ട്, എന്നെ കണ്ണു തള്ളി പോയി. നിങ്ങൾ വരുന്ന പോലെ ഫ്രണ്ടിൽ ഒരാളുണ്ടായിരുന്നു ഇവന് ഓർത്തില്ല ആരുണ്ടെന്ന്. പൊളി ലെവല് കേട്ടോ. നമ്മള് ചേട്ടൻ ഭയങ്കര കമ്പനിയാണ്. അപ്പൊ എന്താ പറയാ, വളരെ നല്ലൊരു റൈഡും കൂടെയാണ്. കായലിൽ കൂടെ ഇങ്ങനൊരു യാത്ര സ്വപ്നങ്ങൾ മാത്രമാണ്. അപ്പോൾ യാഥാർത്ഥ്യമാക്കപ്പെട്ടൊരു കുട്ടനാടിന്റെ ബ്യൂട്ടിഫുൾ പ്ലേസ് എന്ന് പറയുന്ന കുട്ടനാട്, ആ കുട്ടനാടിലേക്കാണ് നമ്മളിപ്പോൾ വന്ന് ഇങ്ങനെ കാഴ്ചയൊക്കെ കാണുന്നത്. സൂപ്പറാണ്, കിടുവാണ്.
കിടുക്കാച്ചിയായിരുന്നു. അപ്പോ ചേട്ടൻ എന്താ ചേട്ടാ പറയാനുള്ളത് ഈ ട്രിപ്പിനെ കുറിച്ചിട്ട് ആൾക്കാർക്ക് കൊടുക്കാൻ വരുന്ന ഒരു അവയർനെസ്? എല്ലാരും എക്സ്പ്ലോർ ചെയ്യുക മാക്സിമം. എന്തായാലും നമ്മൾ എന്തായാലും ജീവിച്ചിരിക്കുന്നു. അതെ, ഇത്രയും ആക്ടിവിറ്റീസ് ഉള്ള ചെറിയൊരു കാര്യമാണ്. പക്ഷെ നമ്മള് എല്ലാവരും പേടി എന്ന് പറയുന്നത് വെള്ളത്തിനോട് എല്ലാവർക്കും പേടിയാണ്. അതെ അതെ അതെ, എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ എല്ലാവരും മനസ്സിലാകുന്ന കാര്യം അതെ, പേടിക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാം സേഫ് ആണ്. അതെ, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് പറയുന്നത് 150 കിലോ സപ്പോർട്ട് ചെയ്യുന്ന ലൈഫ് ജാക്കറ്റ് ആണ്. പിന്നെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഗൈഡന്മാർ തന്നെയാണ്. നിങ്ങളെ ഫുള്ള് ഗ്യാരണ്ടി നമ്മൾ സപ്പോർട്ട് ചെയ്താണ് നമ്മൾ നിങ്ങളെ വിളിക്കുന്നത്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ കേറി പേടിച്ചിട്ട് ഒരുത്തം വന്നില്ല, ശിവൻ വന്നില്ല, അതേപോലെ പ്രതാപേട്ടനും വന്നില്ല. പേടിച്ച് നിന്ന ഒരു വ്യക്തിയാണിത് നമ്മുടെ അവിത്ത് ഇപ്പൊ പ്രൊഫഷണൽ പ്രോയായി പ്രോ പ്ലെയർ. ഇതവിടെ മത്സരമാണിത്. അപ്പുറത്ത് നമ്മുടെ ആ ചേട്ടനുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ ഡൽഹിയിൽ നിന്ന് വന്നാണ്. അപ്പൊ പുള്ളി ഒരു ഹായൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ പുള്ളിയും അടിപൊളി സൂപ്പറായിട്ട് തുഴയണത്. പുറകിൽ 2 പേര് വരുന്നുണ്ട്. അപ്പോൾ അവര് ഫ്രണ്ട്സ് ആണോ കപ്പിൾസ് ആണോ നമുക്കറിയില്ല. അപ്പോൾ അവരും കിടുക്കാച്ചിയായിട്ട് തുഴയുന്നുണ്ട്. അപ്പോൾ ഒരു കിടുക്കൻ വ്യൂ ആയിരുന്നു. നമ്മൾ പോയ സമയത്ത് എന്താ പറയാ, മറ്റേ നീർനായനെ കണ്ടു. ലെക്കിൽ കണ്ട ചേട്ടൻ പറഞ്ഞു അത് ലെക്കാണല്ലേ ചേട്ടാ? ഇത് പ്ലാൻ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇതിനെ കാണത്തില്ല. കാണാൻ വേണ്ടി 5 പേര് വരുന്നുണ്ട്. ക്ലൈമറ്റ് ക്ലൗഡി കിടക്കുന്ന കാരണം വളരെ റെയർ ചാൻസ് നമ്മൾ കണ്ടതാണ്. അതെ, കുറെ നേരം നമ്മൾ കണ്ടു. എല്ലാരും വരിക. നമുക്ക് പറയാനുള്ള മാക്സിമം എല്ലാവരും എക്സ്പ്ലോർ ചെയ്യാന്നാണ് പറയാം. അപ്പോൾ ഗൈസ് നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു കാഴ്ച മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ടാറ്റ എടുത്തേ. ടാറ്റാ.